Hare Ram, Ram Ram, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Ram Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Hare Hare. Hare Krishna Mataji. Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. കേൾക്കുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കാം മാതാജി. ഉപദേശാമൃതം അപ്പൊ നമ്മൾക്ക് എത്ര ശ്ലോകങ്ങളുണ്ട് മൊത്തം? 11 ശ്ലോകങ്ങളുണ്ട്. ഇന്ന് നമ്മള് 8ാമത്തെ ശ്ലോകം. അപ്പൊ നമ്മൾ കണ്ടു 7 ശ്ലോകങ്ങൾ കഴിഞ്ഞു. ആ 7 ശ്ലോകങ്ങളെയും വിളിക്കുന്ന എന്താണ്? നമ്മൾ കഴിഞ്ഞ 7 ശ്ലോകങ്ങളും ഏത് വൈദി സാധനാ ഭക്തിയിൽ വരുന്നതാണ്. ഇത് 8ാമത്തെ ശ്ലോകം രാഗാനുഗ സാധനാ ഭക്തിയിൽ വരുന്നതാണ്. അപ്പൊ നമ്മള് ശ്രീ ശ്രീ രാധാഗോവിന്ദന്റെ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അപ്പൊ ആദ്യത്തെ 7 ശ്ലോകങ്ങൾ വൈദി സാധനാ ഭക്തി, അടുത്തത് രാഗാനുഗ സാധനാ ഭക്തി, 9 തൊട്ട് 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി. രാഗാനുഗ സാധനാ ഭക്തി ഈ വാക്യത്തിൽ ശ്രീല രൂപ ഗോസ്വാമി എല്ലാ ഉപദേശങ്ങളുടെയും സാരാംശം നൽകുകയാണ്. അപ്പൊ ഈ 7 ഉപദേശങ്ങൾ നമുക്ക് കുറെ ഉപദേശങ്ങൾ നമ്മൾക്ക് കിട്ടിയല്ലേ. രൂപ ഗോസ്വാമി നമ്മള് ഭക്തിക്ക് നാശം വരുത്തുന്നത്, ഭക്തിക്ക് ഉതകുന്ന എന്താണ്, ഭക്തിയിൽ പ്രീതി ലക്ഷണമായിട്ടുള്ളത് എന്താണ്, പിന്നെ ഭക്തന്മാരുടെ പല തലങ്ങൾ പറഞ്ഞു, എങ്ങനെയാണ് ഒരു ശുദ്ധ ഭക്തനെ നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞു തന്നു. പിന്നെ ഭഗവാന്റെ നാമം എന്താണ്, കൽക്കണ്ടം പോലെ മധുരമാണ് എന്നും നമ്മൾക്ക് അതിൽ നമുക്ക് ടേസ്റ്റ് ഇല്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും നമ്മൾ നാമം ജപിക്കണം എന്നെല്ലാം ഉപദേശങ്ങൾ തന്നു. അപ്പൊ ഈ ഉപദേശങ്ങളുടെ എല്ലാം സാരാംശം, എന്തിനാണ് നമുക്ക് ഈ ഉപദേശങ്ങൾ തരുന്നത്, ഇതെല്ലാം ചെയ്യണോന്ന് പറയുന്ന എന്തിനാണ്? നമുക്കൊരു റിസൾട്ട് കിട്ടാനാണ്. എന്താണ് ആ റിസൾട്ട്? നിരന്തര കൃഷ്ണസ്മരണ, നിരന്തരം കേൾക്കുകയും ജപിക്കുകയും ഭഗവാന്റെ വിനോദങ്ങൾ ഓർക്കുകയും ചെയ്തുകൊണ്ട് വ്യതിചലിക്കാതെ മനസ്സിനെ ഭഗവാനിൽ തന്നെ ഉറപ്പിക്കുക. അങ്ങനെ ഉറപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾക്ക് വൈദി സാധനാ ഭക്തിയില് ഓരോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് തരുന്നത്. അപ്പോ അതാണ് ഈ ശ്ലോകം. വിശുദ്ധ നാമസങ്കീർത്തനം ഒക്കെ ചെയ്യണം എന്ന് പറയുന്നത് നമുക്ക് ഇതിപ്പം നമ്മള് ഇതെല്ലാം ചെയ്യുന്നത് എന്തിനാണ്? നമ്മളോട് വേദശാസ്ത്രങ്ങൾ പറഞ്ഞതനുസരിച്ചും നമ്മളുടെ ഗുരുക്കന്മാര് നമ്മളെ ഉപദേശിച്ചത് കൊണ്ട് മാത്രമാണ്. നമുക്കല്ലാതെ സ്നേഹം കൊണ്ടല്ല ചെയ്യുന്നത്. എന്നാൽ ആ സ്നേഹം വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ ഈ ഉപദേശങ്ങളെല്ലാം പാലിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാനോടുള്ള നാമരൂപ
ഭഗവാന്റെ ലീലകൾ, ഇതിലെല്ലാത്തിലും നമുക്ക് ആനന്ദം ലഭിക്കും. നമുക്ക് അതില് അട്രാക്ഷൻ തോന്നും, അതില് വല്ലാത്തൊരു ആകർഷണം തോന്നും. നമ്മളെ ഫോഴ്സ് ചെയ്തല്ല, നമുക്ക് ഒരു അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള സ്നേഹം അത് ആരെങ്കിലും പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കുന്നതല്ല, തന്നെ നാച്ചുറൽ ആയിട്ട് വരുന്നതാണ്. അതുപോലെ ഭഗവാനോടുള്ള പ്രേമം നമ്മളിൽ ഉണരും. അങ്ങനെ 24 മണിക്കൂറും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്ന തരത്തിൽ നമ്മളുടെ മനസ്സിനെ തരപ്പെടുത്തും. അതിനു വേണ്ടിയാണ് ഈ ഉപദേശങ്ങളെല്ലാം രൂപ ഗോസ്വാമി നമുക്ക് തരുന്നത്. അപ്പൊ എല്ലാ ഉപദേശങ്ങളുടെ സാരാംശമാണ് നമുക്ക് ഈ ഒരു ഭക്തി കൊണ്ട് ഈ വാക്യത്തിൽ നമുക്ക് രൂപ ഗോസ്വാമി തരുന്നത്. തന്നാമരൂപചരിതാദി സുകീർത്തനാനുസ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ടൻ വ്രജേ തത് അനുരാഗി ജനാനുഗാമി കാലം നെയ്തഖിലം ഇതി ഉപദേശസാരം. ഇതി ഉപദേശസാരം. ഈ ഉപദേശങ്ങളുടെ എല്ലാം സാരമാണ് ഇവിടെ പറയുന്നത്. എന്താണ് ഉപദേശങ്ങളുടെ സാരം എന്ന് പറയുന്നത്? ഇപ്പൊ പറഞ്ഞ എന്താണ്? പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാനോടുള്ള പ്രേമഭക്തി മനസ്സിൽ വരാൻ 24 മണിക്കൂർ നമുക്ക് ഭഗവാനെ ചിന്തിക്കാനുള്ള ആ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. ഭഗവാനോട് നാച്ചുറൽ ആയിട്ട് നമുക്ക് സ്നേഹം, ഇപ്പോഴുള്ള സ്നേഹം എന്ന് പറയുന്നത് അയ്യോ ചെയ്യണമല്ലോ എന്ന് കരുതി ചെയ്യുന്നതാണ്. നമുക്ക് തന്നെ അറിയാം, നമ്മൾ നാമം ജപിക്കുമ്പോൾ എന്തെല്ലാം ചിന്തിച്ചിട്ടാണ് നാമം ജപിക്കുന്നത്. അതിൽ എത്ര നാമം നമ്മൾ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്? വളരെ കുറവാണ്. 16 മാല ചൊല്ലിയാലും അതിൽ എത്രയോ നാമങ്ങൾ നമ്മൾ വീട്ടുകാര്യങ്ങളും നാട്ടുകാര്യങ്ങളും നാളത്തെ കാര്യങ്ങളും ഒക്കെ ചിന്തിച്ചാണ് ഓരോ ചിന്തകൾ വന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അത് വൈദ്യ സാധനാ ഭക്തിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുവാണ്. എന്നാൽ നമ്മൾ രാഗാനുഗ സാധനാ ഭക്തിയിൽ വരുമ്പോ നമുക്ക് ആ നാച്ചുറൽ ആയിട്ടുള്ള സ്നേഹം ഭഗവാനിൽ വരുന്നു. അത് പക്ഷെ പ്രേമഭക്തി ആയിട്ടില്ല. രാഗാനുഗ സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ പ്രേമഭക്തിയെക്കാളും ഒരുപാട് താഴെയാണ്. എന്നാലും വൈദ്യ സാധനാ ഭക്തിയെക്കാളും ഒരുപടി മുകളിലാണ്. നമ്മൾ രാഗാത്മിക ഭക്തന്മാരുടെ പാത പിന്തുടരുകയാണ്. നമുക്ക് ചില കാര്യങ്ങളിൽ കേൾക്കാനുള്ള താല്പര്യം കൂടും. ആരും പറഞ്ഞിട്ടല്ല, ആ ഒരു ഇഷ്ടം കൊണ്ട് നമ്മൾ അതെല്ലാം കേൾക്കാനും ഭഗവാൻ ഇഷ്ടം കൊണ്ട് നമ്മൾ നാമം ജപിക്കാനും ഒക്കെ തുടങ്ങും. അപ്പോ ഈ ശ്ലോകം ആർക്കെങ്കിലും ചൊല്ലാമോ? ഹരേ കൃഷ്ണ. ധന്യ മാതാജി ചൊല്ലിക്കോ. മാതാജി ഇപ്പൊ സ്ക്രീനിൽ കാണുന്നതാണോ പറഞ്ഞേ? അതെ അതെ. തന്നാമരൂപചരിതാദി സുകീർത്തനാനോ പുൽസ്യോ ക്രമേണ രസനോ മനസി നിയോജ്യ തിഷ്ടൻ വ്രജേ തദ് അനുരാഗി ജനാനുഗാമി കാലം നയത് അഖിലം ഇതി ഉപദേശസാരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതെന്താണ് ഇതിന്റെ അർത്ഥം എന്ന് നമുക്ക് നോക്കാം. എല്ലാ ഉപദേശങ്ങളുടെ സാരാംശം, ഒരു വ്യക്തിയുടെ മുഴുവൻ സമയവും ഒരു ദിവസം 24 മണിക്കൂറും ഭഗവാന്റെ ദിവ്യനാമം, അതീന്ദ്രിയ രൂപങ്ങൾ, ഗുണങ്ങൾ, നിത്യവിനോദങ്ങൾ എന്നിവ മനോഹരമായി ജപിച്ചും സ്മരിച്ചും അങ്ങനെ ക്രമേണ നാവിനെയും മനസ്സിനെയും വ്യാപൃതമാക്കുക എന്നതാണ്. ഈ രീതിയിൽ ഒരാൾ വ്രജത്തിൽ ഗോലോക വൃന്ദാവന ധാമത്തിൽ വസിക്കുകയും ഭക്തരുടെ മാർഗനിർദ്ദേശത്തിൽ കൃഷ്ണനെ സേവിക്കുകയും വേണം. ഭഗവാന്റെ ഭക്തി സേവനത്തിൽ അഗാധമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തരുടെ പാത പിന്തുടരേണ്ടതാണ്. അപ്പൊ എല്ലാ ഉപദേശങ്ങളുടെ സാരാംശം എന്താണ്? നമ്മളുടെ മനസ്സ്, നമ്മളുടെ നാവ് എല്ലാം എന്തിലായിരിക്കണം വ്യാപൃതമാക്കേണ്ടത്? നമ്മളുടെ നാവിൽ എപ്പോഴും ഭഗവാന്റെ നാമം വരണം. ഭഗവാനെ പ്രസാദം മാത്രം കഴിക്കണം. അതുപോലെ മനസ്സിൽ മറ്റു ചിന്തകളൊന്നും വരാതെ ഭഗവാനെ തന്നെ ചിന്തിക്കാൻ, ഭഗവാന്റെ നാമ രൂപ ഗുണങ്ങളെല്ലാം ഭഗവാന്റെ ലീലകൾ എല്ലാം
സ്മരിക്കാനായിട്ട് നമ്മുടെ മനസ്സ് വ്യാപൃതമായി ആക്കുക. അതാണ് ഈ എല്ലാ ഉപദേശങ്ങളുടെയും സാരാംശം. അങ്ങനെ ആയാൽ നമ്മൾ വ്രജത്തിൽ, അതായത് ഇപ്പൊ വൃന്ദാവനം, മധുര പോലെയുള്ള ഭഗവാന്റെ ധാമം, ആ ധാമത്തിൽ വസിക്കുകയും അവരുടെ ഭക്തരുടെ മാർഗനിർദ്ദേശത്തിൽ ഭഗവാനെ സേവിക്കുകയും വേണം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സേവിക്കുകയല്ല, നമ്മൾ ആ ഒരു ഡിസൈപ്ലിക് സക്സഷൻ, ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി നമ്മുടെ ഭക്തന്മാര്, ഗുരുക്കന്മാര് പറഞ്ഞ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ഭഗവാനെ സേവിക്കണം. ഭഗവാന്റെ സേവനത്തിൽ അഗാധമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തരുടെ പാത പിന്തുടരേണ്ടതാണ്. അപ്പോ ഭഗവാന്റെ രാഗാത്മിക ഭക്തന്മാരുണ്ട്. ഗോലോകത്തുള്ള ചിലര് സാഖ്യരസത്തിലുള്ള ഭക്തന്മാര് കാണും, അല്ലെങ്കിൽ ദാസ്യരസം, മാധുര്യരസം, വാത്സല്യരസം, അങ്ങനെ ഓരോ രസത്തില് ഭക്തന്മാരുണ്ട്. വാത്സല്യരസം എന്ന് പറയുമ്പോൾ യശോദാമ്മയുടെയും നന്ദഗോപരുടെയും എല്ലാം മുതിർന്ന ഗോപിമാരെല്ലാം ഭഗവാനെ വാത്സ്യരസത്തിൽ സേവിക്കുന്നു. വാത്സല്യരസം, ആ വാത്സല്യരസത്തിലാണ് നമ്മളുടെ അട്രാക്ഷൻ എങ്കിൽ ആ ഭക്തന്മാരുടെ പാത പിന്തുടരേണ്ടതാണ്. അപ്പോ അതില് ഏത് സേവനത്തിലാണോ നമ്മൾ കൂടുതലായി ബന്ധപ്പെട്ടിരിക്കുന്നത് അങ്ങനെയുള്ള ഭക്തന്മാരുടെ പാത പിന്തുടരണം എന്നാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ മനസ്സ്, നമ്മളെ മനസ്സിനെ കുറിച്ച് ഇതിനകത്ത് പറയുന്നുണ്ട്. മുമ്പത്തെ എല്ലാ നിർദ്ദേശങ്ങളും പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. മനസ്സിനെ എന്തിനാണ് നിയന്ത്രിക്കേണ്ടത്, എങ്ങനെ നിയന്ത്രിക്കാം, കേൾവി മുതൽ പൂർണ്ണത വരെയുള്ള 5 ഘട്ടങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഈ ശ്ലോകത്തിൽ നമുക്ക് കാണാം. മനസ്സിനെ കുറിച്ച് നമ്മൾ എല്ലാരും ഭഗവത്ഗീതയിൽ കണ്ടതാണ്. അർജുനൻ എന്താണ് പറയുന്നത്, ആ ശ്ലോകം പറയാമോ? അർജുനൻ ആദ്യം തന്നെ ഭഗവാന്റെ അടുത്ത് പറയും. എന്താണ് ആ ശ്ലോകം, അല്ലെങ്കിൽ എന്താണ് അർജുനൻ പറയുന്നത്? കാറ്റിനേക്കാൾ വേഗതയാണ്, മനസ്സിനെ പിടിച്ചു കെട്ടാൻ ബുദ്ധിമുട്ടാണ്. മനസ്സ് ചഞ്ചലമായിരിക്കുന്നു, എന്റെ ബുദ്ധി സ്വീകരിച്ചു. ചഞ്ചലം ഹി മനഃ കൃഷ്ണ പ്രമാദി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായുരിവ സുദുഷ്കൃതം. ഓ കൃഷ്ണ, എന്റെ മനസ്സ് ചഞ്ചലമാണ്. ചഞ്ചലം എന്ന് പറഞ്ഞാൽ ഒരു കുരങ്ങനെ പോലെ ഇങ്ങനെ ചാടി നടക്കും. എപ്പോഴാണ് മങ്കി മൈൻഡ് എന്ന് പറയും. കുരങ്ങനെ പോലത്തെ മനസ്സാണ്. പ്രമാധി ബലവത് ദൃഢം. പ്രമാധി എന്ന് പറഞ്ഞാൽ പ്രക്ഷുബ്ധമാണ്. നമ്മുടെ മനസ്സ് അജിറ്റേറ്റഡ്. പ്രക്ഷുബ്ധം എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് ഒരു മതയാന, ഒരു വാഴത്തോപ്പിൽ ഒരു മതയാന കയറിയാലുള്ള അവസ്ഥ എന്താണ്? എല്ലാം ചവിട്ടി മതിച്ച് പിഴുതെടുത്ത് അറിയുമല്ലേ. അപ്പൊ നമ്മൾ നല്ല സമാധാനമായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരു വ്യക്തി നമ്മളെ വന്ന് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്ത് സംസാരിക്കുന്നു. തീർന്നു. പിന്നെ ഒരാഴ്ച 2 ആഴ്ച നമ്മൾ അത് തന്നെ ചിന്തിക്കും, എന്നാലും അവൻ അങ്ങനെ പറഞ്ഞല്ലോ. അപ്പൊ ആ ചിന്ത, ആ വ്യക്തിയുടെ ആ വാക്ക് നമ്മളുടെ മനസ്സിൽ കയറി അവിടെ ഒലച്ചിരിക്കുകയാണ്. അതാണ് പ്രമാദി. ബലവത് ദൃഢം. ബലമുള്ളതാണ്, ഭയങ്കര ശക്തിയേറിയതാണ്. ബലം എന്ന് പറഞ്ഞാൽ ഒരു കാട്ടുപോത്തിനെ പോലെ നമ്മളെ ചവിട്ടി തെറിപ്പിക്കാനുള്ള ബലമുണ്ട്. ദൃഢം എന്ന് പറഞ്ഞാൽ ഒരു നായയുടെ വാല് പോലെയാണ്. അത് എത്ര നേരെയാക്കിയാലും വളഞ്ഞേയിരിക്കും. നമ്മളടുത്ത് ഒരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞാൽ എത്ര വട്ടം അത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്തോണ്ടിരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു മനസ്സാണ് നമ്മളുടേത്. അപ്പൊ ആ നിയന്ത്രിക്കാൻ അത്രയും പ്രയാസമാണ് എന്ന് അർജുനൻ തന്നെ പറയുന്നു. കാറ്റിനെ വേണമെങ്കിൽ ഞാൻ നിയന്ത്രിക്കാം, പക്ഷെ ഇങ്ങനെയുള്ള ഈ സ്വഭാവമുള്ള മനസ്സിനെ നിയന്ത്രിക്കുക വളരെ പ്രയാസമാണ് കൃഷ്ണ. അല്ലെ, വാചോവേഗം മനസ്സക്രോധവേഗം, മനസ്സിനെ നിയന്ത്രിക്കണം എന്നാണ്. അപ്പൊ കൃഷ്ണൻ എന്താണ് പറയുന്നത്? അതിനെ അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യ. അഭ്യാസവും വൈരാഗ്യവും കൊണ്ട് നിനക്ക് നിയന്ത്രിക്കാൻ കഴിയും. അപ്പൊ ഈ നിയന്ത്രിച്ച മനസ്സാണ് നമ്മളുടെ സുഹൃത്ത്. നിയന്ത്രിക്കാത്ത മനസ്സ് നമ്മളുടെ ഏറ്റവും വലിയ ശത്രുവാണ്. അപ്പോ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാം? എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളത്, എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്? നമ്മളുടെ മനസ്സെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളുടെ ഏറ്റവും വലിയ ശത്രുവാണ്. നമ്മൾ
കരുതുന്ന നമുക്ക് ചുറ്റുമുള്ള ആൾക്കാര് അവരെന്റെ ശത്രുവാണ്, അവരെനിക്കെതിരെ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു, എനിക്കെതിരെ അവര് പ്രവർത്തിച്ചു എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മളുടെ ശത്രു എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സാണ്. നമ്മളുടെ ഏറ്റവും വലിയ ശത്രുവാണ് നമ്മളുടെ മനസ്സ്. ആ മനസ്സിനെ നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതം നേരെ താഴോട്ടാണ് പോകുന്നത്. ഈ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാം? നമ്മളെ കൃഷ്ണാവബോധത്തില് നമ്മളെ ട്രെയിൻ ചെയ്യുന്നത് തന്നെ മനസ്സിനെ നിയന്ത്രിക്കാനാണ്. എങ്ങനെയാണ് മനസ്സിനെ നിയന്ത്രിക്കുക? എപ്പോഴും മനസ്സിനെ കൃഷ്ണനിലേക്ക് ആകർഷ്ടപ്പെടുത്തുക. മനസ്സിൽ കൃഷ്ണന്റെ ചിന്തകൾ മാത്രം, കൃഷ്ണാവബോധത്തിലേക്ക് മനസ്സിനെ എപ്പോഴും എൻഗേജ് ചെയ്യിക്കുക. വെറുതെ വിടരുത്. ഐഡിയൽ മൈൻഡ് ഡെവിൾസ് വർക്ക്ഷോപ്പ് എന്ന് പറയും. വെറുതെ ഇരിക്കുമ്പോഴാണ് അനാവശ്യ ചിന്തകൾ വരുന്നത്. നമ്മൾ എപ്പോഴും നമുക്ക് എപ്പോഴെങ്കിലും ഒരു ഫ്രീ ടൈം കിട്ടുമ്പോൾ നാമം ജപിക്കുക. ഇപ്പൊ ഓഫീസിൽ പോവുകയാണെങ്കിൽ ഒരു മിനിറ്റ് നമ്മൾ ഒരു ബ്രേക്ക് വല്ലതും കിട്ടുമ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ലെങ്കിൽ ചുമ്മാതെ ലൂസ് ടോക്കിന് പോവാതെ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് വിശേഷം പറയാനോ അങ്ങനെയൊക്കെ ഒരുപാട് പേര് ഇപ്പൊ ചായ കുടിക്കാനും അങ്ങനെയൊക്കെ ബ്രേക്ക് ടൈമിൽ പോകും. ആ സമയം നമ്മളിരുന്ന് നാമം ജപിക്കുക. നമുക്ക് ആ മനസ്സ് പറയുന്ന ഒരിക്കലും കേൾക്കരുത്. കാരണം നമ്മൾ മനസ്സ് എപ്പോഴും വഴി തെറ്റിക്കാനായിട്ടായിരിക്കും മനസ്സിരിക്കുന്നത്. മനസ്സ് നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ പുറകെ പോകും. നമ്മൾ നമ്മളുടെ ബുദ്ധി കൊണ്ട് ഈ മനസ്സിനെ നിയന്ത്രിച്ച് ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കണം. ഇല്ലെങ്കിൽ മനസ്സ് നമ്മളെ നേരെ മായയിലോട്ടാണ്. മായ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് നമ്മളെ എപ്പോഴാണ് ഇതിൽ നിന്ന് വിട്ടു വരുന്നതെന്ന്. നമ്മളെ എപ്പോഴും ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ കാമ, ക്രോധ, ലോഭ, മോഹ, മത, മത്സരം ഇതെല്ലാം മനസ്സിനകത്ത് ഇങ്ങനെ പൊതിഞ്ഞിരിക്കുകയാണ്. കാമവും ക്രോധവും എല്ലാം മനസ്സിലിരിക്കുകയാണ്. അപ്പോ അതിനെ നിയന്ത്രിക്കണം. എന്തിനെ പരിശീലിക്കണം? കാരണം മനസ്സിനെ പരിശീലിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ മനസ്സാണ് നമ്മളുടെ ഏറ്റവും വലിയ ശത്രു. ആ ശത്രു നമ്മള് ഒരു ശ്ലോകം പഠിച്ചില്ലേ? ധ്യായതേ വിഷയാൻ പുംസ സംഘസ്തേ ശുഭധ്യായതേ സംഘാ സഞ്ജായതേ കാമക്രോധ വിജായതേ. ഈ കാമക്രോധം ഇതിനായിട്ടെല്ലാം മനസ്സ് കയറിപ്പോവും. പിന്നെ കാമം വന്നു, ക്രോധം വന്നു, ക്രോധാത് ഭവതി സമ്മോഹം വന്നു, സമ്മോഹ സ്മൃതി വിഭ്രമ, നമ്മളുടെ ഓർമ്മ നശിക്കുന്നു, സ്മൃതിഭ്രംശോ ബുദ്ധിനാശോ, നമ്മളുടെ ബുദ്ധി നശിക്കുന്നു, ബുദ്ധിനാശാഹി വിനശ്യതി. നമ്മൾ വിനാശത്തിലേക്കായിരിക്കും ഈ മനസ്സ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഈ മനസ്സെന്ന് പറയുന്നത് ഈ ജന്മത്തിൽ മാത്രം വന്നതല്ല. 100 ആയിരക്കണക്കിന് ജന്മങ്ങളിലുള്ള ആ ഇംപ്രഷൻസ് നമ്മളുടെ മനസ്സിലുണ്ട്. അതായത് നമ്മള് മരിക്കുമ്പോ മരിക്കുന്ന സമയത്ത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതായിരിക്കും നമുക്ക് കിട്ടുക, അല്ലെ? എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് ആ ശരീരം വെടിയുമ്പോ ആ സ്റ്റേറ്റിലോട്ടായിരിക്കും നമ്മളെ മനസ്സ് പോകുന്നത്. അത് ഏത് ശ്ലോകാന്ന് പറയാമോ? ഏത് ശ്ലോകമാണ്? യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേബരം തം തമേവ ഇതി കൗന്ദേയ സദാ തൽഭാവഭാവിത. ഹരിബോൽ. അതെ. അപ്പൊ യം വാപി സ്മരൻ ഭാവം, എന്താണോ നമ്മൾ മരിക്കുന്ന സമയത്ത് ചിന്തിക്കുന്നത്, സ്മരിക്കുന്നത്, ആ സ്റ്റേറ്റിലോട്ടായിരിക്കും നമ്മളുടെ മനസ്സ് പോവുക. നമ്മളുടെ ആത്മാവ് അങ്ങനെയുള്ള ഒരു ശരീരത്തോട്ടായിരിക്കും കയറുക. അപ്പോ ഈ ആത്മാവ് വെളിയിലോട്ട് വരുമ്പോ കൂടെ ആരൊക്കെ വരും? മനസ്സ്. ആരൊക്കെയാണ് വരുന്ന? 3 മനസ്സ്. ആത്മാവിന്റെ കൂടെ 3 പേരുടെ മനസ്സ്, ചിന്ത, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, മൈൻഡ്, ഇന്റലിജൻസ് ആൻഡ് ഫോൾസ് ഈഗോ. ഈ 3 സാധനങ്ങളാണ്. അതായത് നമ്മളുടെ ശരീരം എന്ന് പറഞ്ഞാൽ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരം. ഈ സൂക്ഷ്മ ശരീരവും ആത്മാവിന്റെ കൂടെ പുറത്തു വരികയാണ് ഈ സ്ഥൂല ശരീരം നശിക്കുമ്പോ. അപ്പൊ മരണം സംഭവിക്കുമ്പോ ഈ ആത്മാവിന്റെ കൂടെ സൂക്ഷ്മ ശരീരമായ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ സൂക്ഷ്മ ശരീരത്തിലുള്ള മനസ്സിൽ എന്തുണ്ട്? ആ ജന്മത്തിലും നമ്മൾ എന്തൊക്കെ പ്രവർത്തി ചെയ്തോ ആ ജന്മത്തിലുള്ള ആഗ്രഹങ്ങളും എല്ലാ ഇംപ്രഷൻസും ആ മനസ്സിന്റെ കൂടെ വരികയാണ്. ആ ജന്മം മാത്രമല്ല, അങ്ങനെ എത്ര ശരീരങ്ങൾ കടന്നായിരിക്കും നമ്മളുടെ ആത്മാവ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ ആ ശരീരത്തിലൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എന്തൊക്കെയാണോ ചിന്തകൾ, ആ ഇംപ്രഷൻസ് എല്ലാം ഈ ആത്മാവിന്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ
ഈ ആത്മാവല്ല മനസ്സിന്റെ കൂടെ കയറി വരിക. അതായത് ആത്മാവും മനസ്സും ഇതുവാണല്ലോ അടുത്ത ശരീരത്തിൽ കയറുന്നത്. അപ്പൊ ഈ മനസ്സിൽ ആ ചിന്തകളും ആ ഇംപ്രഷൻസും അതല്ലേ നമ്മൾ കണ്ടിട്ടില്ലേ? ചില ആൾക്കാര് അവർക്ക് അതായത് നല്ല പണക്കാരായിരിക്കും, ഒരു കുറവുമില്ല, പക്ഷെ അവർക്കൊരു ടെൻഡൻസിയാണ് ഇങ്ങനെ മോഷ്ടിക്കുക എന്നുള്ളത്. അവർക്ക് മോഷ്ടിക്കേണ്ട ഒരു ആവശ്യവുമില്ല, എന്നിട്ടും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മോഷ്ടിക്കാനുള്ള ടെൻഡൻസി. അത് കഴിഞ്ഞ ജന്മത്തിൽ ആ ഇംപ്രഷൻ അവരുടെ ഈ ശരീരത്തിൽ വന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു ടെൻഡൻസി. അല്ല, അവരോട് ചോദിച്ചാൽ അവർക്ക് തന്നെ അറിയില്ല, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, എനിക്ക് അങ്ങനെ തോന്നുകയാണ്. അപ്പൊ ഇതാണ് നമ്മളുടെ മനസ്സ്. അപ്പൊ അതിനെ പരിശീലിപ്പിക്കണം. അതിനെ പരിശീലിപ്പിക്കുന്നത് എങ്ങനെയാണ്? മനസ്സ് പറയുന്ന ഒന്നും കേൾക്കാതെ നാമം ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ നാമം ജപിക്കുമ്പോ മനസ്സ് നമ്മളെ പല സ്ഥലത്തും വലിച്ചുകൊണ്ട് പോകും. നമ്മൾ തിരിച്ച് അതിനേക്കാളും ശക്തമായിട്ട് ഭഗവാന്റെ നാമത്തിൽ ഉറപ്പിക്കുക. ഈ നാമം ജപിക്കുന്നതില് ഒരു ഭക്തനാണെങ്കിൽ പറഞ്ഞു, ഞാൻ ആകെ ഒരു മാലയെ ജപിക്കുന്നുള്ളൂ, പക്ഷെ ആ ഒരു മാല ജപിക്കാൻ എനിക്ക് 45 മിനിറ്റ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതെന്താണ് 45 മിനിറ്റ് എടുക്കുന്നത്? കാരണം അദ്ദേഹം ഓരോ നാമം ജപിക്കും, ഓരോ മുത്തിലും നാമം ജപിക്കുമ്പോ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ജപിക്കുന്ന 16 വാക്കുകളും അദ്ദേഹം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ആ മുത്തില് റിപ്പീറ്റ് ചെയ്യും. അതിൽ ഏതേലും ഒരു വാക്ക് പറയുമ്പോൾ വിട്ടുപോയാൽ, മനസ്സ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ, അദ്ദേഹം വീണ്ടും അതേ മുത്തില് ഹരേ കൃഷ്ണ റിപ്പീറ്റ് ചെയ്യാണ്. അങ്ങനെ ശ്രദ്ധയോടെയുള്ള നാമജപം 108 വട്ടം ശ്രദ്ധയോടെ ആ മാലയിൽ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് 45 മിനിറ്റ് എടുക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും സിൻസിയർ ആയിട്ട് നാമം ജപിക്കുന്ന ഭക്തന്മാരുണ്ട്. പുറമേ നോക്കുമ്പോ എന്താണ്, ആകെ ഒരു മാലയെ ജപിക്കുന്നുള്ളൂ എന്നാണ്. അപ്പോ നമ്മൾ വെറുതെ ഇപ്പൊ ഒരു തത്തയുടെ അടുത്ത് പറഞ്ഞാലും തത്ത ഇതുപോലെ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞാൽ അത് പറയും. പക്ഷെ അതുപോലാണോ? മനുഷ്യർക്ക് ബുദ്ധി തന്നിട്ടുണ്ട്, അത് നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യും. ഇപ്പൊ തത്തയെ ഇങ്ങനെ പറഞ്ഞ് തത്തയെ എപ്പോഴും ഹരേ കൃഷ്ണ എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആ തത്ത മരിക്കുമ്പോ എന്തായിരിക്കും? അതൊരിക്കലും ഹരേ കൃഷ്ണ എന്നല്ല ആയിരിക്കില്ല പറയുന്നത്. അപ്പൊ അതുപോലെ തത്ത പറയുന്ന പോലെ നമ്മൾ പറഞ്ഞാൽ പോരാ. നമ്മൾ മനസ്സുകൊണ്ട് കേട്ട് ആ ഓരോ നാമവും മനസ്സും ഇവിടെ ശ്രദ്ധിച്ച് കേൾക്കുക. അങ്ങനെ നാമം ജപിച്ചാലേ നമുക്ക് പ്രയോജനം വരികയുള്ളൂ. അല്ലെങ്കിൽ തത്ത പറയുന്ന പോലെ ആയിപ്പോവും. അപ്പോ നമ്മൾ ശ്രദ്ധയോടുകൂടി നാമം ജപിച്ച് മനസ്സിനെ നിയന്ത്രിക്കുക. അപ്പോ നമ്മുടെ മനസ്സ് മിത്രമാണോ ശത്രുവാണോ? നിയന്ത്രിച്ച മനസ്സ് മിത്രവും നിയന്ത്രിക്കാത്ത മനസ്സ് നമ്മളുടെ ശത്രുവുമാണ്. സുഹൃത്ത് അല്ലെങ്കിൽ ശത്രു. മരണസമയത്ത് എങ്ങനെയാണ് കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കാൻ മനസ്സിനെ പരിശീലിപ്പിക്കുക എപ്പോഴും. അപ്പൊ എപ്പോഴും നമ്മൾ ഭഗവാനെ ചിന്തിക്കാനായിട്ട് മനസ്സിനെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതാ അനാത്മാനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ കീഴടക്കിയ ഒരു വ്യക്തിക്ക് മനസ്സാണ് ഏറ്റവും നല്ല സുഹൃത്ത്. പക്ഷെ അതിൽ പരാജയപ്പെട്ട ഒരാൾക്ക് അവന്റെ മനസ്സ് തന്നെ ഏറ്റവും വലിയ ശത്രുവാകും. എന്തുകൊണ്ടാണ് മനസ്സിനെ പരിശീലിപ്പിക്കേണ്ടത് എന്ന് പറയുന്നു. അപ്പോ നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കുന്ന എന്തുകൊണ്ടാന്ന് പറയുമ്പോൾ ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതത്തിലെ 5-ാമത്തെ സ്കന്ധത്തിലുള്ള ഒരു ശ്ലോകമാണ്. അതിനകത്ത് പറയുന്നുണ്ട്, എന്റെ പ്രിയ രാജാവേ. ആരാണ് ഈ രാജാവ്? എന്റെ പ്രിയ രാജാവേ എന്ന് പറയുമ്പോ ആരാണ്? പരീക്ഷിത്ത് മഹാരാജാവ്. അതെ. എന്റെ പ്രിയ രാജാവേ, നിങ്ങൾ ശരിയായി സംസാരിച്ചു. എന്നിരുന്നാലും മൃഗങ്ങളെ പിടികൂടിയ ശേഷം ഒരു തന്ത്രശാലിയായ വേട്ടക്കാരൻ അവയിൽ വിശ്വസിക്കുന്നില്ല, കാരണം അവ ഓടിപ്പോകാം. അതുപോലെ ആത്മീയ ജീവിതത്തിൽ പുരോഗമിച്ചവർ മനസ്സിൽ വിശ്വാസം അർപ്പിക്കുന്നില്ല. വാസ്തവത്തിൽ അവർ എപ്പോഴും ജാഗരൂകരായിരിക്കുകയും മനസ്സിന്റെ പ്രവർത്തനം നിരീക്ഷിക്കുകയും ചെയ്യും. കണ്ടോ? അപ്പൊ എങ്ങനെയാണോ ഒരു മൃഗത്തിനെ പിടികൂടിയിട്ട് അതിനെ ഞാൻ പിടിച്ചല്ലോ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയല്ല. കാരണം അത് ഓടിപ്പോവും, വിശ്വസിക്കില്ല.
അതേപോലെ ഞാൻ മനസ്സിനെയൊക്കെ നിയന്ത്രിച്ചു, ഞാൻ 14 മാല ചൊല്ലുന്നുണ്ട്, 4 യമനിയമങ്ങളൊക്കെ പാലിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ മനസ്സിനെയൊക്കെ നിയന്ത്രിച്ചവനാണ് എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ എന്താണ്, എപ്പോ വേണേലും മനസ്സ് നമ്മളെ ഓരോ വഴിയിലും കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ശ്രീല പ്രഭുപാദർ പോലും അദ്ദേഹം എപ്പോഴും പ്രാർത്ഥിക്കും, കൃഷ്ണ എന്നെ മായയ്ക്ക് അടിമപ്പെടുത്തല്ലേ. അത്രയും ഉയർന്ന ഭക്തൻ പോലും അങ്ങനെ പ്രാർത്ഥിക്കുന്നു. അപ്പോ മനസ്സിനെ വിശ്വാസം അർപ്പിക്കാൻ പാടില്ല. എപ്പോഴും നമ്മൾ ജാഗരൂകരായിരിക്കണം. നമ്മളെ മനസ്സ് പല രീതിയിൽ എന്താണ് നമ്മളെ വഴിതെറ്റിക്കും. അപ്പൊ മനസ്സ് ഇപ്പൊ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാതിരിക്കാൻ തന്നെ പല റീസൺസ് മനസ്സ് പറയും. യൂട്യൂബ് ഉണ്ടല്ലോ, പിന്നെ എപ്പോഴേലും കാണാലോ, ഇപ്പൊ കേറണോ, അല്ലെങ്കിൽ പിന്നെ നാമം ജപിക്കാൻ തന്നെ 16 മാല ചിലപ്പോ കംപ്ലീറ്റ് ആയിട്ട് ജപിക്കത്തില്ല. ബാക്കി മാല നമുക്ക് പിന്നെ ചൊല്ലാം, ഇനി സമയമുണ്ടല്ലോ, രാത്രി വരെ സമയമുണ്ടല്ലോ എന്നൊക്കെ പറയും. പിന്നെ രാവിലെ എണീക്കാനായിട്ടോ ഇന്ന് നല്ല തണുപ്പല്ലേ, ഇനി എങ്ങാനും അസുഖം വന്നാലോ പിന്നെ നമുക്ക് ഭക്തി ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കുറച്ചു നേരം കൂടെ കിടന്ന് ഉറങ്ങാം എന്നൊക്കെ മനസ്സ് നമ്മളെ ഇങ്ങനെ ട്രിക്കി ആയിട്ട് ഓരോയിടത്തും കൊണ്ടുപോകും. അപ്പൊ എന്താണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ എന്താണ് പറഞ്ഞിട്ടുള്ളത്? നമ്മളെ മനസ്സിനെ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, ഓർമ്മയുണ്ടോ? ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ എന്ന് പറയുന്നത് നമ്മുടെ ശ്രീല പ്രഭുപാദരുടെ ഗുരുവാണ്. അദ്ദേഹം പറഞ്ഞു നമ്മൾ എപ്പോഴും മനസ്സിനെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു? ഹരേ കൃഷ്ണ. മനസ്സിൽ ഭഗവാന്റെ ഇത് ഹരിതാമ കീർത്തനം പറഞ്ഞുകൊണ്ടിരിക്കണം, ഭഗവാനിൽ മനസ്സ് വിശ്വസിച്ചർപ്പിച്ചിരിക്കണം. അല്ല മാതാജി, ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ പറഞ്ഞത് എപ്പോഴും നമ്മൾ നമ്മുടെ ചെരുപ്പ് വെച്ചിട്ട് മനസ്സിനെ അടിക്കണമെന്നാണ്. 100 തവണ നല്ല അടി കൊടുക്കണം. അതായത് മനസ്സ് എന്തെങ്കിലും പറഞ്ഞ അതിന്റെ നേരെ വിപരീതം നമ്മൾ ചെയ്യണം. ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത എന്ത് കാര്യം മനസ്സ് നമ്മളെ പറഞ്ഞാലും നമ്മൾ നല്ല അടി കൊടുക്കണമെന്നാണ്. അപ്പൊ നമ്മൾ രാവിലെ എണീറ്റാലും കിടക്കുന്നതിന് മുമ്പും എല്ലാം മനസ്സിന് നല്ല അടി കൊടുത്തിട്ടേ നമ്മൾ ചെയ്യാവൂ. അത്രയും കുസൃതിയാണ്, അത്രയും നമ്മളെ വഴിതെറ്റിക്കുന്നതാണ് മനസ്സ്. അപ്പോ വേറൊരു ഉദാഹരണം പറയുന്നത്, നമ്മളെ വീട്ടില് ഒരു നായയെ കൊണ്ടുവന്നു. ആ നായ വേറെ ആരോ വളർത്തിയതാണ്, പിന്നീടാണ് നമ്മൾ വാങ്ങിച്ച് ആ നായയെ വളർത്താൻ പോവുകയാണ്. അപ്പൊ ആ നായക്ക് നമ്മൾ മാസ്റ്റർ ആണെന്ന് അതിനറിയത്തില്ല. എന്നാൽ നമ്മൾ ചെന്ന് ഓരോ കാര്യം പറഞ്ഞാൽ അത് കേൾക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ട്രെയിൻ ചെയ്യണം. ട്രെയിൻ ചെയ്ത് നമ്മൾ അതിന് ഫുഡ് കൊടുത്ത് അതിൻ്റെ അടുത്തിരുന്ന് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളുമായിട്ട് മിങ്കിൾ ചെയ്ത് പിന്നെ നമ്മൾ പറയുന്ന പോലെ അത് ചെയ്യാൻ തുടങ്ങും. അതിന് പിന്നെ മനസ്സിലാകും, ഇതാണ് എന്റെ മാസ്റ്റർ എന്ന് മനസ്സിലാവും. അതേപോലാണ് ഈ മനസ്സിന് നമ്മൾ ട്രെയിൻ ചെയ്യണം. ആ ട്രെയിനിങ് ആണ് ഈ വൈദ്യ സാധനാ ഭക്തി. നമ്മൾ ഈ സാധനാ ഭക്തി ചെയ്ത് ട്രെയിൻ ചെയ്ത് പിന്നെ പയ്യെ ഈ മനസ്സ് ഭഗവാനിൽ തന്നെ ചിന്തിക്കും. അപ്പോ ആദ്യം ഈ മനസ്സിന് അറിയത്തില്ല ആരാണ് കൃഷ്ണൻ എന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണനെ അറിയാൻ കേൾക്കണം. ഇപ്പൊ തന്നെ ഒരു എന്താണ് പുതിയൊരു സിനിമ വരികയോ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി വന്നാലോ നമ്മൾ അന്വേഷിക്കും. ആൾക്കാരെല്ലാം അതിനെക്കുറിച്ച് അന്വേഷിക്കും. ആ സിനിമ എന്താണ്, ആരാണ് ഡയറക്ടർ, പിന്നെ ആ നായകൻ ആരാണ്, പിന്നെ നായകനെ കുറിച്ച് അന്വേഷിക്കും. അപ്പൊ അവരുടെ ഓരോ ഇന്റർവ്യൂസ് അങ്ങനെ ഓരോന്നും അന്വേഷിച്ചുകൊണ്ടിരിക്കും. അതേപോലെ നമ്മളുടെ മനസ്സിനെ അന്വേഷിപ്പിക്കണം. ഇങ്ങനെ ഭഗവാനെ കുറിച്ച് കേട്ട് ഭഗവാന്റെ ലീലകൾ, ഭഗവാന്റെ രൂപം, ഭഗവാൻ എന്തൊക്കെ ലീലകളാണ്. ഭഗവാൻ ശരിക്കും നമ്മളെ അത് ചിന്തിപ്പിക്കാൻ, നമ്മുടെ ഈ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടി ഭഗവാൻ ഓരോ ലീലകൾ ആടി പോവുകയാണ്. അപ്പൊ ഭക്തന്മാർക്ക് അതെല്ലാം പറഞ്ഞ് ആസ്വദിക്കാലോ, അതിനുവേണ്ടി ഭഗവാൻ ഈ ലീലകൾ ആടുന്നു. അപ്പോ മനസ്സിനെ ട്രെയിൻ ചെയ്യുക, എപ്പോഴും നാമം ജപിക്കാനും ഭഗവാനെ കുറിച്ച് കേൾക്കാനും കൂടുതൽ ഭഗവാനെ സ്മരിക്കാനും. അങ്ങനെ ഒരുപാട് നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ ഒരു ദിവസം ഞാൻ എത്ര വട്ടം ഭഗവാനെ ചിന്തിച്ചു, ഭഗവാന് ഭക്തിയുത സേവനം എത്ര വട്ടം ഞാൻ നാമം ജപിച്ചു, എത്ര വട്ടം ഭഗവാന്റെ കുറിച്ച് ഞാൻ വായിച്ചു. പ്രഭുപാദരുടെ പുസ്തകങ്ങളെല്ലാം നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുകയാണ്, വായിക്കുക എന്ന് പറയുന്നത്. അപ്പൊ എന്തെല്ലാം വായിച്ചു, എന്തെല്ലാം പഠിക്കുന്നു, കേൾക്കുന്നു, എത്ര സേവ ഞാൻ ഭഗവാന് ചെയ്തു, ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും. അല്ലാത്ത സമയമെല്ലാം മനസ്സ് നമ്മുടെ മായയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വീട്ടിലെ കാര്യം ചെയ്യുവാണെങ്കിലും അവിടെയും നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യുക. കാരണം നമ്മളെ വീട്ടുകാരെല്ലാം നമുക്ക് ഭഗവാൻ തന്ന നമ്മളുടെ ഓരോ ഡ്യൂട്ടീസ് ആണ്. നമ്മൾ അമ്മ എന്ന നിലയില്, ഭാര്യ എന്ന നിലയില്, മകൾ എന്ന നിലയിലും എല്ലാം നമുക്ക് ഓരോ
ഡ്യൂട്ടി ആയിട്ട് ഭഗവാൻ നമ്മളുടെ കടമയാണ്. അപ്പൊ ആ കടമ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുക. ഭഗവാൻ എനിക്ക് ഈ ഒരു ജന്മം ഈ ഒരു കടമ തന്നു, അതുകൊണ്ട് ഞാൻ ഭഗവാന് വേണ്ടി ആ കടമകളെല്ലാം ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ഭഗവത് സേവനങ്ങൾ ചെയ്യുക. നിരന്തരം എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ചിന്തിക്കണം, ഞാൻ ഈ ചെയ്യുന്നത് ഭഗവാന് സേവനമാണോ? ഇപ്പൊ നമ്മൾ ജോലിക്ക് പോവുകയാണെങ്കിൽ പോലും അപ്പോഴും നമ്മൾ ചിന്തിക്കണം, ഈ ജോലി ചെയ്യുന്നത് എന്റെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയല്ല. കാരണം എനിക്ക് ഈ ജോലി ചെയ്താലേ എനിക്ക് വരുമാനം കിട്ടൂ, ആ വരുമാനം കൊണ്ടേ എനിക്ക് ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. അപ്പൊ ആ ഭക്തിയുത സേവനം ചെയ്യാൻ വേണ്ടി ആ വരുമാനം കിട്ടണം, ആ വരുമാനത്തിന് വേണ്ടി ഞാൻ ഈ ജോലി ചെയ്യുന്നു. അപ്പൊ അവിടെയും നമുക്ക് ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോൾ നമ്മൾ ഭഗവാനെ സ്മരിക്കുക, നാമം ജപിക്കാം. പിന്നെ നമുക്ക് പ്രഭുപാദയുടെ പുസ്തകങ്ങളൊക്കെ നമ്മൾ കൈ കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ നമുക്ക് ഇരുന്ന് വായിക്കാം. അങ്ങനെ മനസ്സിനെ ട്രെയിൻ ചെയ്യിക്കുക. അങ്ങനെ ട്രെയിൻ ചെയ്ത് വേണം കൺട്രോൾ ചെയ്യാൻ. ട്രെയിൻ ചെയ്ത് നമ്മൾ വിചാരിക്കും നമ്മുടെ കൺട്രോളിലാണെന്ന്, പക്ഷെ ഒരിക്കലും വിശ്വസിക്കല്ലേ. അതാണ്, പുരോഗമിച്ചവർ മനസ്സിൽ വിശ്വാസം അർപ്പിക്കില്ല. വാസ്തവത്തിൽ അവർ എപ്പോഴും ജാഗരൂകരായിരിക്കുകയും മനസ്സിന്റെ പ്രവർത്തനം നിരീക്ഷിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് മനസ്സിനെ പരിശീലിപ്പിക്കേണ്ടത്? എല്ലാ പാണ്ഡവന്മാരും അവരുടെ അഭിപ്രായം നൽകിയിട്ടുണ്ട്. മനസ്സ് സ്വാഭാവികമായി വളരെ അസ്വസ്ഥമാണ്, അതിനോട് ചങ്ങാത്തം കൂടരുത്. നമ്മൾ മനസ്സിൽ പൂർണ്ണ ആത്മവിശ്വാസം സ്ഥാപിക്കുകയാണെങ്കിൽ അത് ഏത് നിമിഷവും നമ്മെ ചതിക്കാം. ശിവൻ പോലും മോഹിനിയായ കൃഷ്ണന്റെ രൂപം കണ്ട് പ്രകോപിതനായി. സൗഭാരി മുനിയും യോഗപൂർണതയുടെ പക്വതയിൽ നിന്ന് താഴേക്ക് വീണു. അപ്പൊ നമുക്കറിയാമല്ലേ, മഹാദേവൻ മോഹിനി മൂർത്തിയുടെ പുറകിൽ പോയി. പക്ഷെ ശരിക്കും അതൊരു ലീലയാണ്. മഹാദേവൻ അത് ഒരു ഭൗതികവാദിയുടെ കണ്ണിൽ മഹാദേവൻ ഇങ്ങനെ ഒരു സ്ത്രീ രൂപം കണ്ട്, മോഹിനി രൂപം കണ്ട് അട്രാക്റ്റഡ് ആയി. അപ്പൊ അത്രയും യോഗിയായിട്ടുള്ള മഹാദേവനെ പോലും, മഹാദേവൻ എന്ന് പറഞ്ഞാൽ ഒന്നിലും ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാത്ത വ്യക്തിയാണ് അല്ലെ. അദ്ദേഹം ഒരു ഭാര്യയെ പോലും രാവണൻ വന്ന് ചോദിച്ചപ്പോ എന്താണ് നിനക്ക് വേണ്ടത്, ഭക്തനല്ലേ, അത്രയും പ്ലീസ്ഡ് ആയി രാവണന്റെ ഭക്തിയില്. അങ്ങനെ എന്താന്ന് ചോദിച്ചപ്പോ എന്റെ പാർവതി ദേവിയെ പറഞ്ഞു. അപ്പൊ ശരി, കൊണ്ടുവയ്ക്കോളൂ എന്ന് പറഞ്ഞ അങ്ങനെയുള്ള വ്യക്തിയാണ് നമ്മുടെ മഹാദേവൻ. അത്രയും വൈരാഗ്യം, ഒന്നിലും അറ്റാച്ച്മെന്റ് ഇല്ലാതെ വൈരാഗിയായിട്ടുള്ള മഹാദേവൻ ആ ഒരു സുന്ദര രൂപം കണ്ട് അട്രാക്റ്റഡ് ആയി. അതാണ് മനസ്സ് നമ്മളെ വഴിതെറ്റിക്കുന്നത്. അതെപ്പോഴും നമ്മളെ ചതിക്കും. പക്ഷെ ഇത് ശരിക്കും ഒരു ലീലയാണ്. നമ്മളെല്ലാവർക്കും ആ ഒരു പാഠം കാണിച്ചു തരാനായിട്ട് മഹാദേവനും മോഹിനിമൂർത്തിയുടെ ഒരു ലീലയാണ്. പിന്നെ സൗഭാരി മുനി ആരാന്നറിയാമോ? സൗഭാരി മുനി എന്താണ് ചെയ്തത്? 12 വർഷം വെള്ളത്തിൽ തപസ്. അപ്പോഴാണ് ഗരുഡൻ ഒരു മത്സ്യത്തിനെ കൊത്തി കണ്ടപ്പോൾ ഇത് ഗരുഡന്റെ അല്ല, വേറെ അപ്പോഴാണോ രണ്ട് മത്സ്യങ്ങൾ തമ്മില് ബന്ധപ്പെടുന്നത് കണ്ട് ആ വ്യക്തിക്ക് ഇതിനോട് എനിക്കും വിവാഹം കഴിക്കണം എന്നുള്ള ആഗ്രഹം തോന്നി. അപ്പൊ എത്രയോ വർഷം ഈ ജലത്തിന്റെ അടിയിൽ തപസ് ചെയ്യുമായിരുന്നു. അപ്പോഴാണ് രണ്ട് മത്സ്യങ്ങൾ തമ്മില് മെയ്റ്റ് ചെയ്യുന്നത് കണ്ടപ്പോ ഈ മുനിക്ക് എനിക്ക് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് രാജാവിന്റെ അടുത്ത് പോവുകയും, അപ്പൊ രാജാവ് തന്റെ 50ഓളം പെൺമക്കളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാം എന്ന് പറയും. പക്ഷെ അവര് സമ്മതിച്ചാൽ നിങ്ങൾക്ക് വിവാഹം കഴിക്കാം, എന്റെ എല്ലാ പെൺമക്കളെയും വിവാഹം കഴിക്കാം. അപ്പൊ അദ്ദേഹം യോഗി ആയതുകൊണ്ട് ഈ വെള്ളത്തിന്റെ അടിയിൽ ഇത്രയും വർഷം ഇരുന്നത് കൊണ്ട് വിരൂപനായിട്ടാണ് ഇരിക്കുന്നത്. വിരൂപനായ ഒരു വ്യക്തിയെ കണ്ടിട്ട് സ്ത്രീകൾ അവർക്ക് ഒട്ടും താല്പര്യമില്ല ഇങ്ങനെ ഒരു വ്യക്തിയെ വിവാഹം കഴിക്കാൻ. അപ്പൊ എന്ത് ചെയ്യും? ആ യോഗശക്തി കൊണ്ട് ഒരു യുവാവായി മാറും. ആ സുന്ദരനായ യുവാവായി മാറി അങ്ങനെ ഈ സ്ത്രീകളെ എല്ലാം വിവാഹം കഴിക്കുന്നു. ഇപ്പൊ ഇത്രയും നാളും ഈ തപസ്സൊക്കെ ചെയ്ത് എന്തിനാണ്? ഇത്രയും ശക്തിയൊക്കെ വാങ്ങിച്ച് വെറും ഒരു മീനിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് വിവാഹം കഴിക്കണമെന്ന് തോന്നി. അങ്ങനെ വിവാഹം കഴിച്ചു. ഒരുപാട് വർഷം ഭാര്യമാരുമായിട്ട് കഴിഞ്ഞു, മക്കളൊക്കെ ആയി. പിന്നീടാണ് അദ്ദേഹത്തിന് തോന്നി, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, ഇത്രയും കാലം ഞാൻ വെറുതെ കളഞ്ഞല്ലോ എന്നുള്ള മനംമാറ്റം വരുന്നത്. അപ്പൊ അതാണ് യോഗ. അപ്പൊ യോഗികൾ യോഗ ചെയ്യുന്നത് തന്നെ മനസ്സിനെ നിയന്ത്രിക്കാനാണ്. അപ്പൊ ഇങ്ങനെ പൂർണ്ണതയിൽ എത്തില്ല, താഴേക്ക് വീഴും. യോഗ ഒക്കെ ചെയ്ത് ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കാൻ നോക്കിയാൽ താഴേക്ക് വീഴും. അതുകൊണ്ട് മനസ്സിനെ പരിശീലിപ്പിക്കണം.
യോഗി തന്റെ മനസ്സിന് അവസരം നൽകുകയും അതിനെ തടയുകയും ചെയ്തില്ലെങ്കിൽ അവന്റെ മനസ്സ് കോപം, അത്യാഗ്രഹം തുടങ്ങിയ ശത്രുക്കൾക്ക് സൗകര്യം നൽകും. അത് യോഗഭ്രഷ്ടനാകാൻ ഇടം വരുത്തും. അപ്പൊ യോഗഭ്രഷ്ടനാകാൻ ഇടവരുത്തുന്നത് എപ്പോഴാണ്? നമ്മൾ ഈ മനസ്സിനെ നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ, മനസ്സിന് അവസരം കൊടുത്താൽ അപ്പൊ തന്നെ ക്രോധം, അത്യാഗ്രഹം എല്ലാം വന്ന് കയറും, ശത്രുക്കളെല്ലാം വന്ന് പിടിക്കും. പിന്നെ നമ്മൾ നേരെ എന്താണ്, താഴേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന എന്താണ്? ഇത് എന്ത് കഥയാന്ന് മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഒരു കുട്ടി എണീക്കുന്നു, എല്ലാരും വ്യാകുലപ്പെട്ടിരിക്കുന്നു, കുറെ ഭാര്യമാര്, നാരദ മഹർഷി വരുന്നു. ഇതേത് രാജാവാണ്? ഹരേ കൃഷ്ണ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടി മരിച്ചിട്ട് ആത്മാവ്, ആ അങ്ങനത്തെ ഒരു കഥയാണത്. അല്ലാതെ ശരിക്കും ആ രാജാവ് ആരാണ്? ചിത്രകേതു രാജാവാണ്. ചിത്രകേതു രാജാവിന് ഒരുപാട് മക്കളില്ലാതിരുന്ന് വിഷമിച്ചു. ഒരുപാട് ഭാര്യമാരുണ്ട്, പക്ഷെ മക്കളില്ലാതെ ഇരുന്ന് വിഷമിച്ചല്ലേ. അപ്പൊ വിഷമിച്ചിരുന്നപ്പോ എന്താണ് എന്താണ് മകന്റെ പേര്? മകന്റെ പേരെന്താണ്? ഞാൻ പെട്ടെന്ന് മറന്നുപോയല്ലോ. സന്തോഷവും ദുഃഖവും തരുന്ന ഹർഷ ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതാണ് ആ കുട്ടിക്ക്. മറ്റുള്ള ഭാര്യമാര് വിഷം കൊടുത്ത് കൊല്ലുന്നതല്ല ആ കുട്ടിക്ക്. അതെ അതെ, വിഷം കൊടുത്ത് കൊല്ലുന്നതാണ്. വിഷം കൊടുത്ത്. പേര് നല്ലോണം മറന്നുപോയി മാതാജി. അപ്പൊ ആ കുട്ടിയെ ഇതുപോലെ വിഷം കൊടുത്ത്, കാരണം ഈ കുട്ടി ജനിച്ചതിന് ശേഷം ഈ ചിത്രകേതു രാജാവിന് ആ ഭാര്യയോട്, ആദ്യത്തെ ഭാര്യയോടാണ് കൂടുതൽ സ്നേഹം. അപ്പൊ ബാക്കിയുള്ള ഭാര്യമാര് വിചാരിക്കും ഈ കുട്ടി ജനിച്ചത് കൊണ്ടാണ് നമ്മളടുത്ത് അദ്ദേഹത്തിന് ഒരു സ്നേഹം വരാത്തത്, നമ്മളടുത്ത് ഒരിക്കലും വരുന്നില്ല, അതുകൊണ്ട് ആ കുട്ടിയെ കൊല്ലാമെന്ന് പറഞ്ഞ് ഇവരെല്ലാരും കൂടെ ചേർന്ന് വിഷം കൊടുത്ത് ആ കുട്ടിയെ കൊല്ലുകയാണ്. അപ്പോ ഈ മരിച്ചു കിടക്കുന്ന കുട്ടി ഒരുപാട് വർഷത്തെ കൊണ്ട് ജനിച്ച കുഞ്ഞാണ്. അപ്പോ ഇങ്ങനെ ഒരു കുട്ടി മരിച്ചപ്പോ ഇദ്ദേഹത്തിന് താങ്ങാൻ സാധിച്ചില്ല. താങ്ങാൻ സാധിക്കാതെ അദ്ദേഹം ഒരുപാട് കടന്ന് കരയാണ്. അപ്പോഴാണ് നമ്മളുടെ നാരദ മഹർഷി വന്നിട്ട് ആ കുട്ടിക്ക് വീണ്ടും ജീവൻ കൊടുക്കും. അപ്പൊ ഈ കുട്ടി എന്താണ് ചോദിക്കുന്നത്? എനിക്ക് അച്ഛനും അല്ല അമ്മയല്ല, എനിക്ക് ഒത്തിരി ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെയല്ല ചോദിക്കണത്. അങ്ങനെ കഥയാണത്. അതെ അതെ, ഇത് എന്റെ അച്ഛനോ, ഏത് അച്ഛൻ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ ഒരുപാട് ശരീരത്തിൽ ഞാൻ കയറി, എനിക്ക് അച്ഛൻ ഉണ്ടായിട്ടുണ്ട്, അച്ഛനും അമ്മയും ഇങ്ങനെ മാറി മാറി ഇരിക്കും. അപ്പൊ അത് കേൾക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന് ആ ഒരു എന്താണ് മനസ്സ് മാറുന്നത്. അപ്പൊ ഇവിടെ ഈ കാമവും കോപം, ഇദ്ദേഹത്തിന്റെ ഭാര്യമാർക്ക് ഈ കോപം കയറി വരുന്നു, അതിന് കുട്ടിയെ വധിക്കുന്നു. പിന്നെ ഇദ്ദേഹമോ അത്രയും അത്യാഗ്രഹവും വരുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം വന്നതുകൊണ്ടാണ് ഒരുപാട് അങ്ങ് അറ്റാച്ച്ഡ് ആയി കുട്ടിയുമായിട്ട്. അങ്ങനെ ഒരുപാട് അറ്റാച്ച്ഡ് ആയതുകൊണ്ട് അദ്ദേഹം അത്രയും വിലപിക്കുന്നു. അപ്പൊ മനസ്സിന് നമ്മൾ അവസരം കൊടുക്കാൻ പാടില്ല. കാരണം ആദ്യം തന്നെ ഈ കുട്ടി ജനിക്കും എന്ന് പറഞ്ഞപ്പോ ആദ്യം തന്നെ പറഞ്ഞു, ഈ കുട്ടി നിങ്ങൾക്ക് സന്തോഷവും തരും, എന്നാൽ ദുഃഖവും, നിങ്ങൾ പിന്നീട് ഒരുപാട് ദുഃഖിക്കേണ്ടിയും വരും ഈ കുട്ടി കാരണം എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അതൊരു പ്രശ്നമില്ല, എനിക്ക് കുട്ടി ഉണ്ടായാൽ മതി, ആ കുട്ടി ദുഃഖം തന്നാലും കുഴപ്പമില്ല. പക്ഷെ ആ ദുഃഖം അദ്ദേഹത്തിന് താങ്ങാൻ സാധിച്ചില്ല. അതാണ് മനസ്സ് നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ മനസ്സ് നമ്മുടെ ശത്രുവാണ്. നമ്മൾ മനസ്സിന്റെ അടിമയായി മാറുകയാണ് ചെയ്യുന്നത്.
കാമം, കോപം, അഹങ്കാരം, അത്യാഗ്രഹം, വിലാപം, മിഥ്യ, ഭയം എന്നിവയുടെ മൂല കാരണം മനസ്സാണ്. സംയോജിതമായി ഇവ ഫലവത്തായ പ്രവർത്തനത്തിലുള്ള അടിമയാണ്. കൃഷ്ണാബോധമുള്ള മനുഷ്യൻ മനസ്സിൽ വിശ്വാസം അർപ്പിക്കേണ്ടതില്ല. ഒരിക്കലും നമ്മൾ മനസ്സിനെ വിശ്വാസം അർപ്പിക്കല്, നമ്മൾ അതിനെ ട്രെയിൻ ചെയ്യണം. അപ്പൊ വൈദി ഭക്തിയുണ്ട്, രാഗാനുഗ ഭക്തിയുണ്ട്. വൈദി ഭക്തി എന്ന് പറഞ്ഞാൽ ഇപ്പൊ പറഞ്ഞ പോലെ നിയമനിബന്ധനകളൊക്കെ വെച്ച് ചട്ടങ്ങളോടുകൂടി നമ്മൾ പ്രവർത്തിക്കുന്നു. അത് നമുക്ക് നല്ലതാണ്. രാഗാനുഗ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഭക്തിഭാവങ്ങൾ ഭഗവാനിലേക്ക് ഉണ്ടാകുന്നു. അതാണ് രാഗാനുഗ ഭക്തി. ഒരമ്മയ്ക്ക് കുഞ്ഞിനോട് ഉള്ള സ്വാഭാവിക സ്നേഹം പോലെ സ്വാഭാവികമായിട്ട് നമുക്ക് ഭഗവാനോട് വരുന്ന സ്പോണ്ടേനിയസ് ലവ് ഫോർ കൃഷ്ണ, അതാണ് രാഗാനുഗ ഭക്തി. സ്വാഭാവികമായി ഇത് നിബന്ധനകൾ പാലിക്കണമെന്ന് പറഞ്ഞു തന്നതുകൊണ്ട് നമ്മൾ ചെയ്യണം. അത് വൈദി സാധന ഭക്തി. നമ്മൾ നാമം ജപിക്കുന്നു, മംഗളാരതി തൊഴുന്നു, ആത്മീയ ലോകത്ത് ഒന്നും മാറുന്നില്ല, ഗുണനിലവാരം ഒഴികെ ഒന്നും മാറുന്നില്ല എന്ന് പറയും. ശ്രവണത്തിന്റെ സ്മരണത്തിന്റെയും ഘട്ടത്തിൽ അപ്പോ ശ്രവണദാസ. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനം ചെയ്യണം. ആദ്യം തന്നെ നമ്മൾ ശ്രവിക്കണം. ശ്രവിക്കുക, ഭഗവാന്റെ കഥകൾ നമ്മൾ കേൾക്കുക. ഭഗവാന്റെ കഥകൾ കേട്ട് ഭഗവത് ഭക്തി, ഭഗവാനെ കണ്ടിട്ടേയില്ല, ഭഗവാനെ കുറിച്ച് കേട്ട് മാത്രം ഭഗവാനോട് ഭക്തി വന്ന ആരൊക്കെയാണ്? ഭഗവാനെ കുറിച്ച് കാണാതെ ഭഗവാനോട് പ്രേമഭക്തിയിൽ എത്തിയത് ആരൊക്കെയാണ്? രുക്മിണി, പ്രഹ്ലാദൻ, രുക്മിണി, ആ പിന്നെ ശുകദേവ ഗോസ്വാമി. ശുകദേവ ഗോസ്വാമി ഭഗവാനെ കണ്ടില്ല, ജനിച്ച ഉടനെ കാട്ടിലേക്ക് പോവുമായിരുന്നു. പിന്നീട് എന്താണ്, പുറകെ ചെന്ന് വ്യാസദേവൻ വിളിച്ചിട്ട് ഒന്നും വരുന്നില്ല, ഈ മായയിൽ അടിമപ്പെടും എന്ന് പറഞ്ഞ് അദ്ദേഹം ഡ്രസ്സ് പോലും ഇടാതെ ജനിച്ച ഉടനെ ഓടുകയാണ്. 16 വർഷം അമ്മയുടെ ഗർഭപാത്രത്തിൽ കടന്നു. ആ ശുകദേവ ഗോസ്വാമി ഓടി പോകുമ്പോ ഈ വ്യാസദേവൻ തന്റെ 2 ശിഷ്യന്മാരെ വിട്ടിട്ട് 2 ശ്ലോകങ്ങൾ ചൊല്ലാൻ പറയും. അപ്പോ ഒരു ശ്ലോകം എന്താണ്? ഭഗവാന്റെ രൂപത്തെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ തലയിൽ മയിൽപീലി ചൂടിയ സുന്ദരമായിട്ടുള്ള രൂപം എങ്ങനെയാണെന്ന് വർണ്ണിക്കുന്നു. രണ്ടാമത്തത് അഹോബഗീയം സ്തനകാലകൂടം, അതായത് ബഗി എന്ന ഭഗന്റെ സഹോദരി ആരാണ്? നമ്മുടെ ബഗീയം എന്ന് പറയുന്നത്, പെട്ടെന്ന് പേര് വരുന്നില്ലല്ലോ. ശൂർപ്പണഖയല്ല, പൂതന. അതെ, പൂതനയെ വധിക്കുന്നു അല്ലെ. പൂതന എങ്ങനെയാണ്? വിഷം കൊടുത്താണ് ഭഗവാനെ കൊല്ലാൻ ശ്രമിക്കുന്നത്. ആ പൂതന, വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ച പൂതന എന്താണ്? ഭഗവാൻ ഏത് സ്ഥാനമാണ് കൊടുത്തത്? തന്നെ കൊല്ലാൻ വന്ന അമ്മയുടെ സ്ഥാനം. അതെ. അപ്പൊ അത്ര കരുണാമയനാണ് ഭഗവാൻ. ഭഗവാന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് ബഗിയെ വധിച്ചപ്പോൾ ആ ബഗിക്ക് അമ്മയുടെ സ്ഥാനം കൊടുത്തു, മാതൃസ്ഥാനം കൊടുത്തു. കൂടാതെ ഭഗവാൻ എത്ര സുന്ദരനാണ്, ഭഗവാന്റെ ഫീച്ചേഴ്സ് എങ്ങനെയാന്ന് പറഞ്ഞു. അത് കേട്ടിട്ടാണ് ശുകദേവ ഗോസ്വാമി പിന്നെ തിരിച്ച് വ്യാസദേവന്റെ അടുത്ത് വന്ന് എല്ലാം പഠിക്കുന്നത്. പിന്നെ വാരണദാസ, സ്വീകാര്യത, കൃഷ്ണകഥ ശ്രവിക്കാനുള്ള താല്പര്യം തോന്നുക. ആദ്യം നമ്മൾ ചുമ്മാ കേൾക്കുകയാണ്. ആ കഥയൊക്കെ കേൾക്കുമ്പോ തന്നെ നമ്മൾ ഇത് ഒരു സാധാരണ കഥകൾ കേൾക്കുന്ന പോലെ കേൾക്കും. നമ്മൾ കുട്ടികൾക്കൊക്കെ ചില കഥകൾ പറയത്തില്ലേ, ഇതൊക്കെയാണ് കൃഷ്ണന്റെ ഇങ്ങനെ കഥയുണ്ടെന്ന് പറഞ്ഞ് ആ ഒരു കഥ എന്നുള്ള രീതിയിൽ ആണ് ആദ്യം തുടങ്ങുന്നത് ശ്രവണദാസ. പിന്നെ വാരണദാസ, നമുക്ക് അതിനോട് അടുപ്പം തോന്നും. കൃഷ്ണന്റെ കഥകൾ ശ്രവിക്കാനായിട്ട് എപ്പോഴും കേൾക്കണമെന്ന് തോന്നുന്നു. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു. സ്മരണാവസ്ഥ, നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോഴോ ഭഗവാന്റെ ലീലകൾ ഇങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് ചിന്തകൾ വരുന്നു. അനുസ്മൃതി, നിരന്തരമായി ധ്യാനിക്കുന്നു. തടസ്സമില്ലാത്തതും ഏകാഗ്രമായ സ്മരണ. മറ്റേത് ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുന്നതാണ്, ഓർക്കുന്നതാണ് സ്മരണാവസ്ഥ. അനുസ്മൃതി എന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട്, ഒരു ബ്രേക്ക് ഇല്ലാതെ, നമ്മൾ തടസ്സമൊന്നുമില്ലാതെ നിരന്തരമായി അത് സ്മരിക്കുന്നു. സ്മരണദാസ, ഇത് സ്മരണാവസ്ഥ, ഇത് സ്മരണദാസ. ദാസ എന്ന് പറഞ്ഞാൽ സമാധിയിലെത്തുന്നു, അതായത് തടസ്സമില്ലാത്തതും നിർത്താതെയുമുള്ള അനുസ്മൃതി. ഇതിന്റെ കുറച്ചുകൂടെ ഒരു സ്റ്റെപ്പ് കൂടിയതാണ്, അനുസ്മൃതിയുടെ ഒരു സ്റ്റെപ്പ് കൂടിയതാണ് സ്മരണദാസ.
സമ്പത്തിദാസ ജീവിതത്തിന്റെ പരിപൂർണത, ആത്മാവ് തന്റെ സ്ഥാനം മനസ്സിലാക്കി വരുന്നതാണ് സമ്പത്തിദാസ. അങ്ങനെ പല രീതിയിൽ ശ്രവണത്തിനും സ്മരണത്തിന്റെയും ഘട്ടങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ശ്രവണദാസ, വാരണദാസ, സ്മരണാവസ്ഥ, അനുസ്മൃതി, സ്മരണദാസ, സമ്പത്തിദാസ. പിന്നെ നമ്മൾ ഈ സമാധി അവസ്ഥയിൽ എത്തുമ്പോ ശരിക്കും ഭഗവാന്റെ ലീലകളിൽ നമ്മൾ കൂടെ പോകും. അതായത് ഈ ശുദ്ധ ഭക്തിയിൽ എത്തുന്ന ആൾക്കാർക്ക് അറിയാം താൻ ശരിക്കും ഗോലോകത്ത് ഏത് സ്ഥാനമാണ്, ചിലപ്പോ അവിടുത്തെ ഒരു പക്ഷിയായിരിക്കാം, ചിലപ്പോ അവിടെ ആ ശാന്തരസത്തിലുള്ള എന്തെങ്കിലും ഒരു കല്ലോ മുള്ളോ എന്തെങ്കിലും ആകാം, അല്ലെങ്കിൽ താൻ അവിടെ ഭഗവാന്റെ സുഹൃത്തായിരുന്നു, അല്ലെങ്കിൽ ഭഗവാന്റെ മുതിർന്ന ഗോപിയായിരിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ മാധുര്യ രസത്തിലെ ഏതെങ്കിലും ഒരു ഗോപിയായിരിക്കാം. അങ്ങനെ ആരായിരുന്നു എന്ന് മനസ്സിലായി ആ ലീലയിൽ പങ്കുചേരുന്ന ഒരവസ്ഥയാണ് ഈ സ്മരണദാസയിൽ വരുന്നത്. പൂർണ്ണതയിലെത്തുമ്പോ തിരിച്ച് ഭഗവാനോട് ആ ഒരു ലീലയിൽ ഏത് ബന്ധമാണോ ഭഗവാനുമായിട്ടുള്ളത് ആ ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യും. അപ്പൊ ഈ 5 ബന്ധങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ എപ്പോഴും പറയുന്നുണ്ട്. ഏതൊക്കെയാണ് 5 ബന്ധങ്ങൾ? സാഖ്യം, സാരൂപ്യം, അതല്ല, ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നത്. അതായത് ഏത് രസങ്ങളാണ് ഭഗവാൻ? ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, മാധുര്യം, മാധുര്യം. ഈ 5 രസങ്ങളാണുള്ളത്. ശാന്തരസം എന്ന് പറഞ്ഞാൽ നിഷ്പക്ഷത. അതായത് ഭഗവാന്റെ ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾ, ഇപ്പോ ഹാരം അണിഞ്ഞിട്ടുണ്ട്, പൂക്കൾ, ഭഗവാന്റെ കിരീടം, ഓടക്കുഴൽ, ഭഗവാന്റെ പശുക്കൾ എല്ലാം ശാന്തരസത്തിലാണ് വരുന്നത്. നമ്മൾ ചിന്തിക്കണം, അവിടെയുള്ള ഓരോ മരങ്ങൾക്ക് പോലും ശാന്തരസത്തിൽ ഭഗവാനെ സേവ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പുൽക്കൊടികൾ, അവിടുത്തെ പുഷ്പങ്ങൾ എല്ലാത്തിനും ജീവനുണ്ട്. അവിടെ ഒരു കല്ലാണെങ്കിൽ പോലും ആ കല്ലിന് വരെ ബോധമുണ്ട്. നമ്മൾ ആ ലോകത്ത് എന്തോ തെറ്റ് ചെയ്തത് കൊണ്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോ എല്ലാം ജഡവസ്തുക്കളായിട്ടാണ് കാണുന്നത്. ഇങ്ങനെയുള്ള കല്ല് എല്ലാം മാറ്റർ ആയിട്ട് കാണുന്നു. പക്ഷെ ഭഗവാന്റെ ധാമത്തിൽ, ഗോലോക വൃന്ദാവനത്തിൽ അവിടെയുള്ള ഓരോ വസ്തുവിനും ബോധമുണ്ട്. അപ്പൊ നമ്മളിവിടെ ബോധമില്ല എന്ന് ചിന്തിക്കുന്ന വസ്തുക്കളെല്ലാം അവിടെ ശാന്തരസത്തിൽ ഉണ്ടാകുന്നതാണ്. അടുത്ത ദാസ്യരസം. ദാസ്യരസത്തിന് ഉദാഹരണം നമ്മൾ സാധാരണ പറയാറുള്ള ഉദാഹരണം ആരാണ്? ഹനുമാനാണ്. ഇതിപ്പോ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാന്റെ ദാസ്യരസത്തിൽ എപ്പോഴും ഇരിക്കുന്നതാണ് 2 പേരാണ്, ചിത്രക, പത്രക, പിന്നെ രക്തക. അങ്ങനെയുള്ളവരെല്ലാം എപ്പോഴും ഭഗവാനെ ദാസ്യരസത്തിൽ സേവനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സാഖ്യരസത്തിൽ ആരൊക്കെയുണ്ട്? ഗോലോക വൃന്ദാവനത്തിൽ ആരൊക്കെയുണ്ട് പറഞ്ഞത്? സാഖ്യരസത്തിൽ ആരൊക്കെയാണ്? ഉദാഹരണം പറയൂ. ഹരേ കൃഷ്ണ. ഇന്ന് ആരും വലിയ ആക്റ്റീവ് അല്ലല്ലോ, എന്താ പറ്റി? ഗോപികമാരല്ല മാതാജി? ഗോപികമാര് സാഖ്യരസം അല്ലല്ലോ. ഗോപികമാരെല്ലാം മാധുര്യ രസത്തിലല്ലേ വരൂ. സാഖ്യം എന്ന് പറഞ്ഞാൽ സുഹൃത്ത് ബന്ധത്തിലുള്ള ഭഗവാന്റെ സുഹൃത്തുക്കളായി. അർജുനൻ സുഹൃത്താണ്. ഓക്കെ, പക്ഷെ അർജുനൻ ഗോലോക വൃന്ദാവനത്തിലല്ല. അർജുനൻ അവിടെ ഐശ്വര്യഭാവത്തിലുള്ള ഭഗവാനെ സേവിക്കുന്നതാണ്. ഇവിടെ ഐശ്വര്യമില്ല, നമ്മുടെ പശുക്കിടാങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന കൃഷ്ണനാണ്. അപ്പോ ഇതിന് നമ്മള് ശ്രീധാമ, സുധാമ, ഇവര് എല്ലാരും സുഹൃത്തുക്കളാണ്. ബലദേവ, നമ്മളില്ലേ മധുമംഗൽ എല്ലാം കണ്ടിട്ട് കൊച്ചിലെ ഭഗവാന്റെ കൂടെ ഈ വെണ്ണകെട്ട് തിന്നാനും ഒക്കെ കൂടെ നടക്കുന്ന കുറെ ഗോപകുമാരന്മാരില്ലേ, ആ ഗോപകുമാരന്മാരെല്ലാമാണ് ഭഗവാന്റെ സാഖ്യരസത്തിൽ വരുന്നത്. ഈ ശ്രീധാമ ആരാന്നറിയാമോ? ശ്രീധാമ ആരാണ്? ഈ ശ്രീധാമ എന്ന് പറയുന്നത് നമ്മുടെ രാധാറാണിയുടെ ജ്യേഷ്ഠനാണ് ശ്രീധാമ. അതായത് ശ്രീധാമ എപ്പോഴും
കൃഷ്ണന്റെ കൂടെ സുഹൃത്തായിട്ട് നടക്കുന്നതാണ്. അപ്പൊ ശ്രീധാമ ഇപ്പൊ പറയുന്നത് സുധാമ എല്ലാം സാഖ്യരസത്തിലാണ്. ഇപ്പം പർട്ടിക്കുലർ ആയിട്ട് നമ്മളുടെ ഗോലോക വൃന്ദാവനത്തില് ആ ഭഗവാന്റെ ബാല്യലീലകളൊക്കെ നടന്ന വൃന്ദാവന ധാമത്തിലൊക്കെ ഉള്ളപ്പോ ഭഗവാന്റെ ഈ രസത്തിലുള്ള ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. അല്ലാതെ നമ്മൾ ദാസ്യരസം പറയുമ്പോൾ ഹനുമാൻ പറയും. പക്ഷെ ഹനുമാൻ ശ്രീരാമന്റെ ദാസനായിട്ട് നിന്നു, ദാസ്യരസം. പിന്നെ അർജുനൻ പക്ഷെ ഗോലോക വൃന്ദാവനത്തിൽ ഗോപിയന്മാരും യശോദാമയൊക്കെ ഉള്ള കാലഘട്ടത്തിൽ വരുന്ന ആ ഒരു സ്റ്റേജിലേക്ക് വരുന്നില്ല. ഐശ്വര്യഭാവത്തിലുള്ള ഭഗവാൻ രാജാവായി നിൽക്കുമ്പോ മധുരയിലും ദ്വാരകയിലും ഉള്ള കൃഷ്ണനെയാണ് ആരാധിക്കുന്നത് നമ്മുടെ അർജുനൻ. വാത്സല്യഭാവം നന്ദമഹാരാജാവ്, യശോദാമ ഇവരെല്ലാം ഭഗവാന്റെ, അതുപോലെ മുതിർന്ന ഗോപിമാരെല്ലാം ഭഗവാന്റെ രക്ഷകർത്തൃത്വം മാതാവും പിതാവുമായിട്ടുള്ള സേവനം ചെയ്യുകയാണ്. പിന്നെ മാധുര്യഭാവം, ദാമ്പത്യ സ്നേഹം, അത് ഏറ്റവും ഔന്നിത്യത്തിൽ നിൽക്കുന്ന ആരാണ്? മാധുര്യ രസത്തില് ശ്രീമതി രാധാറാണി. അപ്പൊ രാധാറാണി, പിന്നെ മറ്റു ഗോപിമാര്, അതുപോലെ മഞ്ചരി, എല്ലാരും മാധുര്യ രസത്തിലാണ് ഭഗവാനെ സേവിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ശ്ലോകത്തിൽ കണ്ടു, ഇങ്ങനെ നമ്മൾക്ക് ഭഗവാനോട് ആകർഷണം വന്ന് ഭഗവാനിൽ കൂടുതൽ എപ്പോഴും നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ നമ്മൾ ധാമത്തിൽ കഴിയണമെന്ന് പറയുന്നു. താമസിക്കുന്നത് ഭഗവാന്റെ ധാമമായ വൃന്ദാവനത്തിൽ താമസം തുടരണം എന്ന് പറയുന്നു. എന്നാൽ വൃജത്തിൽ താമസിക്കുമ്പോൾ നമ്മൾ എപ്പോഴും കൃഷ്ണസ്മരണയിലായിരിക്കണം. നമ്മളുടെ ഗുരുക്കന്മാരുടെ കാൽപാദങ്ങൾ പിന്തുടരണം. മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രമേ അവിടെ പോയി താമസിക്കാവൂ. നമ്മൾ സാധാരണ ഒരു സ്ഥലത്ത് പോയി താമസിക്കുന്ന പോലെ അല്ല. കാരണം അത് നമ്മൾ ചെയ്താൽ അതെല്ലാം അപരാധമാവും. ധാമില് പോകുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളുടെ മനസ്സിൽ എന്താണ്, ഇപ്പൊ തന്നെ നമ്മൾ വൃന്ദാവനത്തിലൊക്കെ യാത്രയ്ക്ക് പോകുമ്പോ ആൾക്കാര് കൂടുതലും അവിടുത്തെ ഫെസിലിറ്റീസ്, എനിക്ക് ഫുഡ് എത്ര കിട്ടുന്നു, താമസ സ്ഥലം നല്ലതാണോ, ഈ ചിന്തകളായിരിക്കും കൂടുതൽ വരിക. എന്നാൽ ഭഗവാന്റെ ഭാവം അവർക്ക് വരുന്നില്ല. അപ്പൊ അങ്ങനെ ഭഗവാന്റെ ഭാവം ഇല്ലാതെ നമ്മൾ ഈ ധാമില് പോയി താമസിക്കുന്നത് വളരെ അപകടമാണ്. അതെല്ലാം അപരാധമായി മാറും. അതുകൊണ്ട് നമ്മൾ ഭക്തന്മാരുടെ, നമ്മളുടെ ഗുരുവിന്റെ നിർദ്ദേശം ഉണ്ടെങ്കിൽ, അല്ലെ ഗുരുക്കന്മാർ അവിടെ ഉണ്ടെങ്കിൽ മാത്രം മാർഗനിർദ്ദേശം അനുസരിച്ച് മാത്രമേ ധാമത്തിൽ നമുക്ക് പോയി താമസിക്കാൻ സാധിക്കൂ. എന്നാൽ നമുക്ക് എന്ത് ചെയ്യാം? സ്മരണയിൽ നമ്മൾ ധാമത്തിൽ താമസിക്കുന്നതായിട്ട് നമുക്ക് സ്മരിക്കാവുന്നതാണ്. അതും ഒരു ഭക്തി സേവനം തന്നെയാണ്. വൃജത്തിൽ താമസിക്കുക, മനസ്സുകൊണ്ട് നമ്മൾ വൃജത്തിൽ താമസിക്കുക. അല്ലാത്തപ്പോ നമുക്ക് ഇടയ്ക്കൊക്കെ വൃജത്തിൽ ധാമം സന്ദർശിക്കാം. കാരണം ഇതെല്ലാത്തിനും കാരണം നമ്മൾ അപരാധം ചെയ്യും. നമ്മളൊന്നും ശുദ്ധമല്ല, പെർഫെക്റ്റ് അല്ലാതെ പോകുമ്പോ നമുക്കിങ്ങനെ പ്രശ്നങ്ങൾ വരും. അവിടെ ഒരുപാട് കുരങ്ങന്മാരുണ്ടല്ലേ. അപ്പൊ ഈ കുരങ്ങന്മാരൊക്കെ ആരായിരുന്നു? അവരൊക്കെ ഒരുപാട് യോഗ ചെയ്ത് വലിയ ഭക്തന്മാരായിരുന്നു. ഇപ്പൊ ചിലപ്പോ അവര് ഇംപേഴ്സണലിസ്റ്റ് ആയിരിക്കാം, അവ്യക്തിവാദികളായിരിക്കാം. പക്ഷെ അവരെന്തോ പാപം ചെയ്തതുകൊണ്ട് ആ കുരങ്ങിന്റെ ശരീരം സ്വീകരിച്ചു. പക്ഷെ അവര് അത്രയും ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് അത്രയും പ്രയത്നിച്ചത് കൊണ്ടാണ് വൃന്ദാവൻ ആ ധാമിൽ തന്നെ ജന്മം കിട്ടിയത്. അതുകൊണ്ട് നമ്മൾ അവിടെ താമസിച്ചാലുള്ള പ്രശ്നം ഇതാണ്, നമ്മൾ ഒരുപാട് അപരാധങ്ങൾ അറിയുകയോ അറിയാതെയോ ചെയ്തു പോകും. സേവിക്കുക, തീവ്രമായി ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുക. ധാമിൽ പോയാൽ എങ്ങനെ സേവിക്കാം? വികാരത്തോടെ സേവിക്കാം. നേരിട്ട് ഗുരുവിന്റെ കീഴിൽ, വൈഷ്ണവ ഗുരുവിന്റെ, കൃഷ്ണന്റെ കാൽപ്പാടുകൾ പിന്തുടരുക. അങ്ങനെ നേരിട്ട് ഭഗവാനെയും ഭഗവാന്റെ ഭക്തന്മാരെയും നമുക്ക് സേവിക്കാം. മാർഗനിർദ്ദേശം അനുസരിച്ച് വേണം നമ്മൾ സേവിക്കാൻ. സാധനയിൽ ബന്ധത്തിൽ ആത്മീയ ആചാരങ്ങൾ, ഭഗവത് പ്രസാദം, ഭഗവാനെ തിരിച്ചറിയുന്നു. ഒരാൾ സിദ്ധപുരുഷനോ അല്ലെങ്കിൽ ആത്മീയമായി തികഞ്ഞ ആത്മാവാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ സേവിക്കേണ്ടത്? നമ്മൾ മാർഗനിർദ്ദേശം അനുസരിച്ച് ഈ ആചാര്യ പരമ്പരയിൽ കൂടി വേണം നമ്മൾ സേവിക്കാൻ. വൈഷ്ണവ ഗുരുക്കന്മാരുടെ കാൽപ്പാടുകൾ പിന്തുടർന്ന് വേണം നമ്മൾ സേവിക്കാൻ.
അപ്പോ ഈ ബന്ധം എപ്പോഴും നമ്മൾ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കണം. നമ്മൾ ഭഗവാന്റെ ധാമത്തിൽ താമസിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ആ ഒരു വികാരം വേണം. ഞാൻ ഭഗവാന്റെ ദാസനാണ് എന്നുള്ള വികാരം. നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എല്ലാം എന്റെ കൺട്രോളിലാണ്, ഞാൻ ചെയ്താലേ എല്ലാം ശരിയാകൂ. ആ ചിന്ത മാറി ഇനി എല്ലാ നിയന്ത്രണവും ഭഗവാന്റെയാണ്. ഭഗവാനാണ് എന്റെ യജമാനൻ, ഭഗവാന്റെ ദാസനാണ് ഞാൻ. അപ്പൊ ആ മാർഗനിർദ്ദേശം ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടി. വൈഷ്ണവ ഗുരുക്കന്മാരുടെയും ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്ന ആ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുക. എപ്പോഴും ഭഗവത് സ്മരണയിൽ ഇരിക്കുക. ആത്മീയ തലത്തിലേക്ക് നമ്മൾ ഉയരണം. അപ്പൊ ഇതെല്ലാം ചെയ്യണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഗുരുവിന്റെ നിന്ന് ദീക്ഷ ലഭിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്ക് ഒരിക്കലും ഡയറക്റ്റ് ആയിട്ട് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കില്ല. നമ്മൾ പറയും 16 മാല ചൊല്ലുന്നുണ്ട്, 4 യമനിയമങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഇനി ഒരു ഗുരുവിന്റെ ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും കാരണം നമ്മൾ ചെയ്യുന്ന ഒരിക്കലും പെർഫെക്റ്റ് അല്ല. നമ്മൾ ചെയ്യുന്ന നാമം ജപിക്കുന്നതൊന്നും ശുദ്ധനാമമല്ല. എല്ലാ അപരാധത്തോടു കൂടിയാണ് ഈ 16 മാല ജപിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യുന്നത്. അത് കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ദീക്ഷ സ്വീകരിക്കണം. അപ്പൊ ദീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത പാപങ്ങളെല്ലാം ആ യജ്ഞകുണ്ഡത്തിൽ കത്തിക്കുകയാണ്. നമ്മളുടെ പിന്നീട് നമ്മൾ ചെയ്യുന്ന പാപങ്ങളെല്ലാം ഗുരു സ്വീകരിക്കുകയാണ്. അപ്പോ അത്രയും വലിയൊരു പ്രോസസ്സാണ്. നമ്മൾ ഭഗവാനുമായിട്ട് ഒഫീഷ്യലി കണക്ട് ആവുകയാണ് ഈ ദീക്ഷ എടുക്കുമ്പോൾ. അങ്ങനെ ഗുരുക്കന്മാരുടെ നിർദ്ദേശപ്രകാരം ഗുരുക്കന്മാരിൽ നിന്ന് എന്താണോ നിർദ്ദേശം അതനുസരിച്ച് നമ്മൾ സേവനം ചെയ്തു വേണം ധാമത്തിൽ താമസിക്കാൻ. ഒരുപാട് പേര് അവിടെ ഫ്ലാറ്റൊക്കെ എടുത്ത് താമസിക്കുന്നുണ്ട് വൃന്ദാവനത്തിൽ. പക്ഷെ അതിൽ എത്ര പേരാണ് ശുദ്ധഭക്തിയോടുകൂടി നിൽക്കുന്നത്? പലർക്കും പല മോട്ടീവാണ്. ചിലപ്പോൾ പെട്ടെന്ന് എടുത്തു ചാടി പോകുന്നുണ്ട്, എനിക്ക് വൃന്ദാവനത്തിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് അവിടെ പോയപ്പോൾ എനിക്ക് ഭയങ്കര മനസ്സമാധാനം കിട്ടി, എനിക്ക് എന്റെ വീട് വേണ്ട, ഞങ്ങൾ വൃന്ദാവനത്തിൽ പോയി താമസിച്ചാലോ എന്ന് ആഗ്രഹിക്കുകയാണ്. അത് മനസ്സ് ആ സമയത്ത് ഓക്കെ പറയും. പിന്നെ നമ്മുടെ മനസ്സില്ലേ, കുറച്ചു നാൾ കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് അപരാധം, നമ്മൾ എല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കാൻ തുടങ്ങും, എല്ലാത്തിനും അസംതൃപ്തി തോന്നും. അങ്ങനെ നമ്മളെ മനസ്സ് വീണ്ടും ചീറ്റ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് മാത്രമേ ധാമത്തിൽ പോയി താമസിക്കാൻ സാധിക്കൂ. അപ്പൊ എങ്ങനെയാ നമ്മൾ ഇങ്ങനെ പെർഫെക്ഷനിലെത്തും? നമ്മള് നാമം ജപിക്കുക, ഭഗവാനെ സ്മരിക്കുക. എന്താണ് സ്മരിക്കേണ്ടത്? ഭഗവാന്റെ നാമം, രൂപം, ചരിതം. എപ്പോഴൊക്കെ സ്മരിക്കണം? എപ്പോഴും 24 മണിക്കൂറും ഭഗവാനെ സേവിക്കുക. എന്നിട്ട് വ്രജവാസികളുടെ പാത പിന്തുടരുക. വ്രജത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ സൂക്ഷിക്കണം, നമ്മൾ അവിടെ പോയി എടുത്തുചാടി ജീവിക്കുക എന്നുള്ളതല്ല. ഒരു ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തോടു കൂടി, അല്ലെങ്കിൽ മാനസികമായിട്ട് നമ്മൾ വ്രജത്തിൽ ജീവിക്കുക. നാവും മനസ്സും ആകർഷിക്കുന്നു. ആ രുചി, ഭഗവാനിലുള്ള രുചി നമുക്ക് വളർത്തുക, നമ്മുടെ നാവിനും മനസ്സിനും. ഇതാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്. അപ്പൊ എന്താണ് ഇതിന്റെ സാരാംശം? എന്താണ് എല്ലാ ഉപദേശങ്ങളുടെ സാരാംശം എന്താണെന്നാണ് പറഞ്ഞത്? ഹരേ കൃഷ്ണ. എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടും ഭഗവത് നാമം ജപിച്ചുകൊണ്ട് ഇരിക്കുക. അതെ, ഭഗവാനെ 24 മണിക്കൂറും നമ്മൾ ഭഗവാനെ അല്ലെ, ഭഗവാന്റെ നാമരൂപ ചരിതം സ്മരിക്കണം. അങ്ങനെ നമ്മളുടെ മനസ്സിനെയും നമ്മളുടെ നാവിനെയും അതിൽ വ്യാപൃതമാക്കണം എന്നാണ് നമ്മളുടെ എല്ലാ ഉപദേശങ്ങളുടെയും സാരാംശം. കൂടാതെ നമ്മൾ എന്താണ്, ആരുടെ പാത പിന്തുടരണം? ഗുരുവിന്റെ പാത. ഭക്തന്മാരുടെ, വ്രജവാസികളുടെ പാത, നിർദ്ദിഷ്ട വ്രജവാസികളുടെ പാത. വ്രജത്തിൽ മാനസികമായിട്ട് ജീവിക്കുക, ഭഗവാന്റെ നാമം കൃഷ്ണമാക്കുക. ശാന്തരസം, ദാസ്യരസം, പിന്നെന്താണ് സാഖ്യരസം എന്നീ 3 തികഞ്ഞ ഭക്തന്മാരുടെ 3 ഉദാഹരണങ്ങൾ. ശാന്തരസത്തിൽ എന്തൊക്കെയാണ്? ശാന്തരസത്തിലുള്ള ഉദാഹരണം പറയാമോ? ശാന്തരസത്തിൽ നമ്മൾ പറഞ്ഞ ഉദാഹരണം എന്തൊക്കെയാണ്? പശുക്കൾ, പശുക്കൾ, ഭഗവാന്റെ ആഭരണങ്ങൾ, ഓടക്കുഴൽ,
വൃന്ദാവനത്തിലുള്ള വൃക്ഷങ്ങള്, വൃക്ഷലതാദികള്, വൃക്ഷലതാദികൾ, പക്ഷികൾ എല്ലാം ഭഗവാനെ ശാന്തരസത്തിൽ സേവിക്കുന്നു. പിന്നെ ദാസ്യരസം, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ചിത്രക പത്രക എന്ന് പറയുന്ന രണ്ട് ഭക്തന്മാർ സേവിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ട് ചിത്രക പത്രക രക്തക എന്ന് പറയുന്ന ഗോപന്മാരെല്ലാം ഭഗവാനെ ദാസ്യരസത്തിൽ സേവിക്കുന്നു. പിന്നെന്താണ് സഖ്യരസം. സഖ്യരസം എന്ന് പറയുമ്പോൾ ഗോപകുമാരന്മാര്, ശ്രീധാമ, സുധാമ, മധുമംഗൽ ഇവരെല്ലാരും ഭഗവാനെ സഖ്യരസത്തിൽ സേവനം ചെയ്യുന്നു. ഇതാണ് ഉദാഹരണങ്ങൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.